മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ശ്രീ ജോർജ് ജോസഫ് നമുക്കൊപ്പം ചെയ്തിട്ടുണ്ട്. ശ്രീ ജോർജ് ജോസഫ്, ഈ അടുത്ത കാലത്തായി ഈ എയർഗൺ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ, മരണങ്ങൾ അത് വർദ്ധിക്കുന്നു. അതാണല്ലോ ഇങ്ങനൊരു പരമ്പര. ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ അന്വേഷിച്ച് പോകാനുള്ള കാരണം, പണ്ടൊക്കെ നമ്മൾ പത്രങ്ങളിൽ എപ്പോഴും പരസ്യം കാണുമായിരുന്നു, ലൈസൻസ് ആവശ്യമില്ല, തോക്ക് ഉപയോഗിക്കാം എന്ന്. എന്തുകൊണ്ടാണ് ഈ എയർഗൺ അങ്ങനെ ഒരു നിയന്ത്രണമില്ലാതെ ഇങ്ങനെ വിൽക്കാൻ കഴിയുന്നത്? അത് അപകടകരമല്ലേ? തീർച്ചയായിട്ടും. കാരണം ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സംഭവം ഉണ്ടായി. ഇപ്പോൾ അടുത്ത കാലത്ത് 2-3 ഇൻസിഡൻറ്റ് കൊലപാതകത്തിലേക്ക് വന്നത് നമ്മൾ കണ്ടു. വർഷങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ അവിടുത്തെ ഒരു വെജിറ്റബിൾ മാർക്കറ്റിലെ ഒരു ഹോൾസെയിൽ വ്യാപാരി വീട്ടിൽ ഇരുന്ന് പത്രം വായിക്കുകയായിരുന്നു. ആ സമയത്ത് ഇയാൾ കുഴഞ്ഞു വീണു, മരിച്ചു. ആശുപത്രിയിൽ നിന്നിപ്പം മരിച്ചു. ഏതായാലും അവർ ആ കർമ്മത്തിന് മുമ്പ് ഈ ബോഡി കഴുകി. ബോഡി കഴിയുമ്പോൾ നെഞ്ചിൻ്റെ അവിടെ ചെറിയ ഒരു പൊട്ട്, ഒരു രക്തത്തിൻ്റെ ഒരു പൊട്ട്. അപ്പം പിന്നെ അവർക്ക് സംശയമായി. അങ്ങനെ അത് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പം ഒരു പെല്ലറ്റ് ഹാർട്ടിനകത്തോട്ട് തുളച്ച് കയറിയിരിക്കും. അയൽവക്കത്തെ വീട്ടിലൊരു പയ്യൻ കളിച്ചതാണ്. അവൻ രാവിലെ കളിച്ച് ജനലിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് ഒരെണ്ണം നേരെ വന്നു. അത് എയർഗണ്ണായിരുന്നു. അപ്പോൾ അതിനുശേഷം എയർഗണ്ണ് നമുക്കറിയാം, എല്ലാവർക്കും വലിയ ഭ്രമമാണ്, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും. ഇപ്പം റൈഫിൾ ക്ലബ്ബുകൾ കേരളത്തിലെ തൊടുപുഴയിലുണ്ട്, പല സ്ഥലങ്ങളിലും ഉണ്ട്, അവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എയർഗണ്ണിന് ലൈസൻസ് വേണ്ട എന്നാണ് പറയുന്നത്. പക്ഷേ .22 ലൈസൻസ് വേണം. കാരണം പക്ഷികളെ ഒക്കെ വെടിവെക്കാൻ പലരും ഉപയോഗിക്കുന്നത് .22 ആണ്. അതിന് ഒരു എഫക്റ്റീവ് റേഞ്ചുണ്ട്. അതേസമയത്ത് എയർഗണ്ണിന് സാധാരണത്തിൽ ഒരു 20-30 മീറ്റർ, അതിനപ്പുറത്തോട്ട് എഫക്റ്റീവ് റേഞ്ച് ഇല്ല. ക്ലോസ് റേഞ്ചിൽ നമ്മൾ വെടിവെച്ചാൽ തീർച്ചയായിട്ടും ആൾ മരിക്കും എയർഗണ്ണിൽ. അതിൽ ഈ കഴിഞ്ഞ ദിവസത്തെ അതെന്തരം .22 ആയിരുന്നു. വിൽപ്പന കുറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ നിയന്ത്രണം നേരത്തെ അനിവാര്യമായിരുന്നില്ല. ഇപ്പോൾ ഈ സംഭവങ്ങൾ അടിക്കടി മരണമടക്കമുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഈ എയർഗണ്ണിനും ഒരു കാര്യമായ നിയന്ത്രണം ആവശ്യമായി വരികയല്ലേ? അങ്ങനെ തോന്നുന്നില്ലേ? വേണം. അതിലേക്കാണ് ഞാൻ വരുന്നത്. കാരണം ഇപ്പം .177 അതാണ് സാധാരണ .22 മില്ലിമീറ്റർ, അല്ലെങ്കിൽ ഇത് .177 വരെയുള്ള എയർഗണ്ണിന് ലൈസൻസ് ആവശ്യമില്ല ഇന്ത്യയിൽ. അതേസമയത്ത് എഫക്റ്റീവ് റേഞ്ചിൽ അത് പൊട്ടിച്ചാൽ ആൾ മരിക്കുകയും ചെയ്യും. ഒരു ചിന്നിച്ചിതറിയ ഒരു എയർഗണ്ണിനകത്തുള്ള ഒരു പെല്ലറ്റ് വന്ന് കണ്ണിലോട്ട് വീണാൽ എന്തായിരിക്കും സ്ഥിതി? കണ്ണ് പോയി. അതിനകത്തോട്ട് പോയും തീർച്ചയായിട്ടും കയറും, ആ ബ്രെയിനിൽ ഡാമേജ് ഉണ്ടാവും, ആൾ തട്ടിപ്പോവും ഗ്രാജുവലായിട്ട്. അപ്പം ഹാർട്ടിൻ്റെ അവിടെ വൈറ്റൽ ഏരിയയിൽ പതിച്ചാൽ പ്രശ്നമാണിത്. അതുകൊണ്ട് എയർഗണ്ണിനെ തീർച്ചയായിട്ടും ഗവൺമെൻറ് ഇപ്പം നമുക്ക് ഓൺലൈനിൽ വരുത്താം. വിദേശത്ത് പോരുന്ന പിള്ളേരെല്ലാവരും എയർഗണ്ണുമായിട്ട് വരുന്നുണ്ട്. അതുപോലെ സ്വർണ്ണക്കടത്തുകാരെ എപ്പോഴും കണ്ടില്ലേ, അവർ നെടുമ്പാശ്ശേരിയിൽ അവിടെയൊക്കെ സ്വർണ്ണം കടത്തതിൻ്റെ കൂടെ കൊണ്ടുവരുന്നത്. നമുക്ക് കഴിഞ്ഞ ആ ചർച്ചയിലൊക്കെ നമ്മളത് പറഞ്ഞിരുന്നു. ധാരാളം എയർഗണ്ണ് കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ വളരെ അധികം ഡേഞ്ചറസ് ആയ സാധനങ്ങളാണ്. അത് എയർഗണ്ണാണ്, ലൈസൻസ് ആവശ്യമില്ല, .177 കീഴിലുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് 177 വരെയുള്ളതിന് ലൈസൻസ് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അവർ കടത്തുകയാണ്. അപ്പം പോലീസ് ഇനി ഒരു കാര്യം ചെയ്യേണ്ടി വരും. എയർഗൺ ഉള്ളവർ അതിന് ലൈസൻസ് വേണ്ട, ആയിക്കോട്ടെ, അങ്ങനെ തന്നെ നിന്നോട്ടെ, ആംസ് ആക്ടിൻ്റെ പരിധി വരുന്ന കാര്യങ്ങളാണ്. പക്ഷേ എയർഗൺ ഉള്ളവർ എല്ലാ പോലീസ് സ്റ്റേഷനിലും അത് റിപ്പോർട്ട് ചെയ്യണം. കാരണം അത് വിൽക്കുന്ന ആരായാലും ശരി, അവർ പോലീസിനെ അറിയിക്കണം. ആധാർ കാർഡോ അവരെ ഐഡൻറ്റിറ്റി വേണം. കാരണം അത് ഒരു പീരിയോഡിക് ചെക്ക് ഉണ്ടാകണം അതിന്, എങ്കിൽ മാത്രമേ ഇതിനൊരു റെസ്ട്രിക്ഷൻ ഉണ്ടാവുള്ളൂ. ഇപ്പം കുട്ടികളുടെ എല്ലാ വീടുകളിലും ഇപ്പം ഒക്കെ എയർഗൺ ആയിപ്പോയി. കാരണം അതുപോലെ വിദേശത്തുനിന്ന് സാധനം വരുന്നുണ്ട്, ഇവിടെ ഓൺലൈനിൽ കിട്ടും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും എല്ലാവരും വിചാരിക്കുന്നത് ഒരു എയർഗൺ വാങ്ങുന്നത് മുന്നോട്ട് പോകുമ്പോൾ ഒരു ലൈസൻസ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടെ റേഞ്ചിലും ബഡിലൊക്കെ പോയി. ഇപ്പോൾ അടുത്ത കാലത്ത് നമുക്കറിയാം, SAPയിൽ അടുത്ത എവിടെയോ ഒരു പോലീസിൻ്റെ ഫയറിങ്ങിൻ്റെ അവിടെ നിന്ന് ആ ഫയറിങ് റേഞ്ചിൽ നിന്ന് ആ പെല്ലറ്റ് മാറി വേറൊരു വീട്ടിലോട്ട് പതിക്കുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഡേഞ്ചറസ് തന്നെയാണ്. അതുകൊണ്ട് പോലീസ് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതിന് എയർഗണ്ണുള്ളവർ അവർ റിപ്പോർട്ട് ചെയ്യണം. അവരെ അതിൻ്റെ ബോർ എത്രയാണ്, അത് ഏത് വാങ്ങുന്നവർക്ക് വാങ്ങുന്ന ഒരു തോക്ക് കയ്യിലിരിക്കട്ടെ, സിനിമയൊക്കെ കണ്ടും. പക്ഷേ ഈ എയർഗൺ വാങ്ങുന്നവർക്ക് എന്തെങ്കിലും ഉദ്ദേശം സ്വാഭാവികമായിട്ടുണ്ടാകുമോ? അങ്ങനെ സംശയിക്കേണ്ടതുണ്ടോ? എയർഗൺ ഒരു കൗതുകത്തിന് വാങ്ങുന്നതിനപ്പുറത്ത്, ഭിത്തിയിൽ തൂക്കി വയ്ക്കാം എന്നതിനപ്പുറത്ത്, ഇത് വാങ്ങുന്നയാൾ എപ്പോഴെങ്കിലും ഒരു തവണയെങ്കിലും ഉപയോഗിക്കാനുള്ള സാധ്യതയില്ലേ? അപ്പോൾ ഈ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരൊക്കെ വാങ്ങുന്നു, ഓൺലൈൻ വഴി അടക്കം വരുന്നതിന് ഒരു രേഖകളും സർക്കാരിൻ്റെ പക്കൽ സാധാരണ നിലയിൽ ഉണ്ടാകാറില്ല, ഈ റേഞ്ച് കുറഞ്ഞ എയർഗണ്ണുകളാണെങ്കിൽ. അപ്പോൾ അതിനെ എങ്ങനെ ഇനി കണ്ടെത്താൻ കഴിയും? ആ നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ? എളുപ്പമാണോ?
അത് കഴിയും. കാരണം പോലീസ് അത് DGP ആരെങ്കിലും അല്ലെ ഗവൺമെൻറ് ഒരു സർക്കുലർ ഇറക്കുക, അത് പത്രത്തിൽ പരസ്യം കൊടുക്കുക, ചാനലിൽ കൂടെ വരിക, എയർഗണ്ണുള്ളവർ വോളണ്ടറി ആയിട്ട് സറണ്ടർ ചെയ്യുക. സറണ്ടർ ചെയ്യുന്ന പറഞ്ഞാൽ അവർക്ക് കൊണ്ടുപോകാം, കാണിക്കുക ആ എയർഗണ്ണിൻ്റെ ഏത് മേക്കാണ്, ഏത് കലിബറാണ്, അവയുടെ ആരാണ് അതിൻ്റെ പൊസസർ, അത്തരം കാര്യങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വേണം. ഇനി അതൊരു പീരിയഡിക്ക് ചെക്ക്, കാരണം പ്രാക്ടീസ് ചെയ്യുന്നെങ്കിൽ തന്നെ അവർ കാരണം റൈഫിൾ കോമ്പറ്റീഷനൊക്കെ പോകുന്ന കുട്ടികൾ ധാരാളമുണ്ട്. അതുകൊണ്ട് അവരുടെ സ്ഥലങ്ങളിൽ അത് അടുത്ത് വീടില്ലാത്ത സ്ഥലത്ത് മണ്ണിലേക്കൊക്കെ അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് അത് ഇൻസ്ട്രക്ഷൻ കൊടുക്കണം. കാരണം എല്ലാ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കും വെടിവെക്കാൻ അറിയാം. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ അവരുടെ ലിമിറ്റിൽ. അതുകൊണ്ട് ആ ഒരു ഓർഡർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകണം. ലൈസൻസ് വേണ്ട, ഇനി അതിനൊക്കെ വലിയ പാടാണ്. അവർ പ്രാക്ടീസ് ചെയ്തോട്ടെ, അത് വീടിൻ്റെ പുറത്ത് എവിടെയെങ്കിലും മൺതിട്ടയുള്ളിടത്തൊക്കെ അവർ പ്രാക്ടീസ് ചെയ്യട്ടെ. പക്ഷേ ഇതുപോലെ വൈരാഗ്യം ഒരു മനസ്സിൽ വന്ന കുട്ടികൾ, ഇപ്പം മലപ്പുറത്തെ സംഭവമൊക്കെ നമുക്കത് മനസ്സിലായി. അവനെ വിളിച്ചിട്ട് അത് നിസ്സാര കാര്യത്തിനാണ്, ഉന്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉന്നം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവനിട്ട് തന്നെ വെടിവെച്ചു, അങ്ങനെ മരിച്ചു. പക്ഷേ അത് .22 ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എറണാകുളം കൊച്ചിയിലുണ്ടായ സംഭവമൊക്കെ അതെ. അപ്പോൾ .22 ലൈസൻസ് വേണം. അത് ലൈസൻസ് തീർച്ചയായിട്ടും ഒന്നെങ്കിൽ അത് ഡിപ്പോസിറ്റ് ചെയ്യണം, അവർക്ക് ആവശ്യമില്ല. 80 വയസ്സ് 90 വയസ്സായാലും ശരി. അവർക്ക് മക്കൾക്ക് കൊടുക്കാൻ പേടിയാണെങ്കിൽ അത് പോലീസിൽ, അവിടെ പോലീസ് സ്റ്റേഷൻ, അവരുടെ പോലീസ് സ്റ്റേഷൻ കൊണ്ട് അങ്ങ് ഡിപ്പോസിറ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ ഗവൺമെൻറ് കർശനമായ ചില ഇൻസ്ട്രക്ഷൻ കൊടുക്കണം. DGP അത് ഉത്തരവാദിത്വത്തോടു കൂടി ഒരു ഓർഡർ ഇറക്കണം എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ. ഏതായാലും ഒരു നിയന്ത്രണം അനിവാര്യമായി വരുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അത്തരത്തിൽ ക്രൈം റേറ്റുകൾ ഉയരുന്നു എന്നതാണ് ഈ സമീപകാലത്തെ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. നന്ദി ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചാണ്.